മഴയിൽ കുളിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ. പാലക്കാട് ടൗണിന് വളരെ അടുത്തുള്ളൊരു കാഴ്ചയാണത്. പാലക്കാട് കൽമണ്ഡപത്ത് നിന്ന് കൊട്ടേക്കാട് പോകുന്ന വഴിയിലാണ് ഈ മനോഹരമായ കാഴ്ചകളുള്ളത്. രാവിലെ എഴുന്നേറ്റ് മഴയിൽ കുതിർന്നു നിൽക്കുന്ന ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടു തുടങ്ങിയ ആ ദിവസത്തിനൊരു പ്രത്യേകതയാണ്. ഈ വഴിയിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് ആലമ്പള്ളം ശിവക്ഷേത്രം. കനാലിൽ വെള്ളം വിടുമ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ കഴിയുന്നത്. ക്ഷേത്രവും നെൽപ്പാടങ്ങളും അതിനിടയിലൂടെ ഒഴുകുന്ന കനാലും. കുറച്ചു നേരത്തേക്ക് ടൗണിനടുത്താണ് ഈ സ്ഥലം എന്ന് തന്നെ മറന്നുപോയി. പാലക്കാടിൻ്റെ ഗ്രാമീണ സൗന്ദര്യം തേടി ഒരുപാട് ഉള്ളിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ടൗണിനടുത്തായി ഇതുപോലുള്ള മനോഹരമായ കുറേ സ്ഥലങ്ങളുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വഴിയിലൂടെ നടന്നാൽ ക്ഷേത്രത്തിന് പുറകിലായി ഒരു താമരക്കുളം കൂടിയുണ്ട്. അതിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.